ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇന്നലെ നടന്ന ഫയർമാൻ ട്രെയിനി പി എസ് സി പരീക്ഷയുടെ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. നിങ്ങൾ പി എസ് സി പരീക്ഷയ്ക്ക് വളരെ ഗൗരവമായി പരിശീലിക്കുന്ന ആളുകളാണെങ്കിൽ ആയിരക്കണക്കിന് ന്യൂ പാറ്റേൺ ചോദ്യങ്ങൾ പരിശീലിക്കുന്നതിന് സഹായകരമായ ആപ്ലിക്കേഷനാണ് പി എസ് സി റാങ്ക് ബുക്ക്. ഇതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ആദ്യത്തെ ചോദ്യം, ഒരു ഗ്രൂപ്പിൽ 400 ആളുകളുണ്ട്. അതിൽ 250 പേർ ഹിന്ദി സംസാരിക്കും, 200 പേർ ഇംഗ്ലീഷ് സംസാരിക്കും. എത്ര പേർക്ക് രണ്ട് ഭാഷയും സംസാരിക്കാൻ കഴിയും? ഇത് പ്ലസ് വൺ എൻ സി ആർ ടി മാത്സ് ടെക്സ്റ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള സെറ്റ്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു ചോദ്യമാണ്. എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ഹിന്ദി സംസാരിക്കുന്നവരുടെ എണ്ണം നമുക്ക് എൻ ഓഫ് എച്ച് എന്നെടുക്കാം. അതെത്രയാണ്? 250. ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുടെ എണ്ണം എൻ ഓഫ് ഇ എന്നെടുക്കാം. അത് 200. ഇംഗ്ലീഷോ ഹിന്ദിയോ സംസാരിക്കുന്നവരുടെ എണ്ണം എൻ ഓഫ് എച്ച് യൂണിയൻ ഇ എന്നെടുക്കാം. അതെത്രയാണ്? 400. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഇംഗ്ലീഷും ഹിന്ദിയും രണ്ട് ഭാഷയും സംസാരിക്കുന്നവരുടെ എണ്ണമാണ്. അതായത് എൻ ഓഫ് എച്ച് ഇൻ്റർസെക്ഷൻ ഇ. നമുക്ക് ഓൾറെഡി ഒരു ഇക്വേഷൻ ഉണ്ട്, എൻ ഓഫ് എച്ച് ഇൻ്റർസെക്ഷൻ ഇ ഈസ് ഈക്വൽ ടു എൻ ഓഫ് എച്ച് പ്ലസ് എൻ ഓഫ് ഇ മൈനസ് എൻ ഓഫ് എച്ച് യൂണിയൻ ഇ. അതായത് എൻ ഓഫ് എച്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 250 പ്ലസ് 200 മൈനസ് 400. 250 പ്ലസ് 200 450 മൈനസ് 400, ഇതെത്രയാണ്? 50. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി, 50. ഓക്കെ, ഇനി ഇത് വേറൊരു മെത്തേഡിലൂടെ മനസ്സിലാക്കാം. അതായത് ഹിന്ദി സംസാരിക്കുന്നവരുടെ സെറ്റാണ് ഇതെന്ന് വിചാരിക്കുക. ഓക്കെ, എച്ച് എന്ന് പറയുന്ന സെറ്റ്, ഇതിൽ എത്ര പേരുണ്ട്? 250 പേര്. ഇനി ഇംഗ്ലീഷ് സംസാരിക്കുന്നവരുടെ സെറ്റാണ് ഇ, ഇതിൽ 200 പേരുണ്ട്. അപ്പോൾ മൊത്തം ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് 400. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് രണ്ട് ഭാഷയും സംസാരിക്കാൻ കഴിയുന്ന ആളുകളുടെ എണ്ണം, അതായത് ഈ ഒരു സ്പേസിൽ എത്ര പേരുണ്ടെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ രണ്ട് ഭാഷയും സംസാരിക്കാൻ കഴിയുന്നവരുടെ എണ്ണം എക്സ് എന്ന് നമ്മൾ എടുക്കുകയാണ്. അങ്ങനെയെങ്കിൽ ഇത് മൊത്തം കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 400 കിട്ടും അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് സെക്ഷനും കൂട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് 400 കിട്ടണം. അങ്ങനെയെങ്കിൽ ഇതെത്രയാണ്? 250. എച്ച് എന്ന് പറയുന്നത് 250 അല്ലേ? ഇനി അതിൻ്റെ കൂടെ ഈ ഒരു പാർട്ട് കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് 400 കിട്ടും അല്ലേ? ഇതെന്ന് പറയുന്നത് എത്രയാണ്? 200-ൽ നിന്ന് എക്സ് കുറച്ചതാണ്. അതായത് 200 മൈനസ് എക്സ്. ഇനി ഇത് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ 250 പ്ലസ് 200 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 450 മൈനസ് എക്സ് എത്രയാണ്? 400. അങ്ങനെയാണെങ്കിൽ എക്സ് എന്ന് പറയുന്നത് എത്രയായിരിക്കും? 450 മൈനസ് 400 ആയിരിക്കും അല്ലേ? 450 മൈനസ് 400, ഇതെത്രയാണ്? 50. അപ്പോൾ ആൻസർ 50 എന്ന് കിട്ടി. ഇങ്ങനെയും ഇത് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം, ഐ ഒരു ഇമാജിനറി നമ്പർ ആയാൽ ഐ റേസ് ടു 9 വില എഴുതുക. നമുക്കറിയാം ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൂട്ട് ഓഫ് നെഗറ്റീവ് 1 അല്ലേ? ഇനി ഐ റേസ് ടു 1 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐ തന്നെയാണ്. ഐ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐ ഇൻറ്റു ഐ, അതായത് റൂട്ട് ഓഫ് നെഗറ്റീവ് 1 റൂട്ട് ഓഫ് നെഗറ്റീവ് 1, അതെത്രയാണ്? നെഗറ്റീവ് 1. ഇനി ഐ ക്യൂബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് 1 ഇൻറ്റു ഐ, അതായത് നെഗറ്റീവ് ഐ. ഐ റേസ് ടു 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ഐ ഇൻറ്റു ഐ, അതായത് നെഗറ്റീവ് ഐ സ്ക്വയർ എന്ന് നമുക്ക് എഴുതാം. നെഗറ്റീവ് ഐ സ്ക്വയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് ഓഫ് നെഗറ്റീവ് 1, അതായത് 1 എന്ന് കിട്ടും. ഇനി ഐ റേസ് ടു 5 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഇത് റിപ്പീറ്റ് ചെയ്ത് വരും. അതായത് ഐ റേസ് ടു 5 നമുക്ക് ഐ റേസ് ടു 4 ഇൻറ്റു ഐ എന്ന് എഴുതാമല്ലോ, അതായത് 1 ഇൻറ്റു ഐ, അപ്പോൾ ഐ എന്ന് കിട്ടും. ഇനി ഐ റേസ് ടു 6 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെഗറ്റീവ് 1 ആയിരിക്കും. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് കോമൺ ആയിട്ട് ഹൈ റേസ് ടു എൻ എന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ എൻ 4 മൾട്ടിപ്പിൾ ആണെങ്കിൽ ഐ റേസ് ടു എൻ എന്ന് പറയുന്നത് എപ്പോഴും 1 ആയിരിക്കും. അതായത് ഐ റേസ് ടു 4, ഐ റേസ് ടു 8, ഐ റേസ് ടു 12 ഇതൊക്കെ 1 ആയിരിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് ഐ റേസ് ടു 9 ഐ റേസ് ടു 8 ഇൻറ്റു ഐ എന്ന് എഴുതാമല്ലോ അല്ലേ? ഇനി ഐ റേസ് ടു 8 എന്ന് പറയുന്നത് എത്രയാണ്? 1. അപ്പോൾ 1 ഇൻറ്റു ഐ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ബി, ഐ ആയിരിക്കും. ക്ലിയർ? അടുത്ത ചോദ്യം, ആദ്യത്തെ 15 അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം എത്രയാണ്? എന്താണ് എണ്ണൽ സംഖ്യകൾ?
ഒന്ന് രണ്ട് മൂന്ന് എന്ന് തുടങ്ങുന്ന സംഖ്യകളെയാണ് നമ്മൾ എണ്ണൽ സംഖ്യകൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ ഒരു പൂജ്യം കൂടി ചേർക്കുകയാണെങ്കിൽ അതിന് അഖണ്ഡ സംഖ്യകൾ അല്ലെങ്കിൽ വോൾ നമ്പേഴ്സ് എന്ന് പറയും. ഓക്കെ, അതായത് പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് എന്ന് തുടങ്ങുന്ന സംഖ്യകളെയാണ് അഖണ്ഡ സംഖ്യകൾ അഥവാ വോൾ നമ്പേഴ്സ് എന്ന് പറയുന്നത്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ആദ്യത്തെ 15 അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം എത്രയാണ്, അതായത് 0 മുതൽ 14 വരെയുള്ള സംഖ്യകളുടെ ഗുണനഫലം. ഈ ഒരു ഗ്രൂപ്പിൽ 0 ഉണ്ടല്ലോ, അപ്പോൾ 0 ഏത് സംഖ്യ കൊണ്ട് ഗുണിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് 0 തന്നെയായിരിക്കും ആൻസർ കിട്ടുക അല്ലേ. അപ്പോൾ ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഒന്നുമില്ല, നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം, 0 ആയിരിക്കും. ഓക്കെ, അടുത്ത ചോദ്യം, എ എന്ന സെറ്റിൽ 4 അംഗങ്ങളുണ്ടെങ്കിൽ എയ്ക്ക് എത്ര ഉപഗണങ്ങളുണ്ട്. എ എന്ന് പറയുന്ന സെറ്റിൽ അതിൽ 4 എലമെൻസ് ആണ് ഉള്ളത് എങ്കിൽ എയ്ക്ക് എത്ര ഉപഗണങ്ങളുണ്ട് അഥവാ സബ്സെറ്റ്സ് ഉണ്ടെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഒരു സെറ്റിൽ എൻ എലമെൻസ് ഉണ്ടെങ്കിൽ അതിൻ്റെ സബ്സെറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഉപഗണങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 2 raised to n ആയിരിക്കും അല്ലേ. ഇവിടെ ഈ സെറ്റിൽ 4 എലമെൻസ് ആണ് ഉള്ളത്, അപ്പോൾ നമുക്ക് n 4 എന്ന് എഴുതാം. അപ്പോൾ നമ്മുടെ ആൻസർ എന്ന് പറയുന്നത് 2 raised to 4 ആയിരിക്കും. 2 raised to 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 60. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ ആൻസർ. അടുത്ത ചോദ്യം, 16 ൻ്റെയും 4 ൻ്റെയും ജോമെട്രിക് മീൻ കണ്ടെത്തുക. രണ്ട് സംഖ്യകളുടെ ജോമെട്രിക് മീൻ കണ്ടുപിടിക്കുന്നതിനായിട്ട് അവയുടെ ഗുണനഫലത്തിൻ്റെ വർഗമൂലം എടുത്താൽ മതി. അതായത് ഇവിടെ തന്നിരിക്കുന്ന സംഖ്യകൾ ഏതൊക്കെയാണ്, 16 ഉം 4 ഉം. അപ്പോൾ ഇവയുടെ ജോമെട്രിക് മീൻ കണ്ടുപിടിക്കുന്നതായിട്ട് ഇവയുടെ ഗുണനഫലത്തിൻ്റെ റൂട്ട് എടുക്കുക. അപ്പോൾ 16 × 4 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 64. ഇതിൻ്റെ റൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 8. അപ്പോൾ ഇതായിരിക്കും ആൻസർ. ഇനി എൻ സംഖ്യകളുടെ ജോമെട്രിക് മീൻ കണ്ടുപിടിക്കുന്നതിനായിട്ട് അവയുടെ ഗുണനഫലത്തിൻ്റെ nth റൂട്ട് എടുത്താൽ മതി. അതായത് നമ്മുടെ സംഖ്യകൾ x1, x2, etc., xn ആണെങ്കിൽ ഇവയുടെ ഗുണനഫലത്തിൻ്റെ nth റൂട്ട് ആയിരിക്കും ജോമെട്രിക് മീൻ. ഇതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അടുത്ത ചോദ്യം, ഒരു ക്യൂവിൽ 5 കുട്ടികൾക്ക് എത്ര രീതിയിൽ നിൽക്കാൻ കഴിയും. n കുട്ടികളാണ് ഉള്ളതെങ്കിൽ അവർക്ക് n ഫാക്ടോറിയൽ രീതിയിലാണ് നിൽക്കാൻ സാധിക്കുക. അപ്പോൾ ഇവിടെ 5 കുട്ടികളാണുള്ളത്, അവർക്ക് 5 factorial രീതിയിൽ നിൽക്കാൻ കഴിയും. 5 factorial എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 5 × 4 × 3 × 2 × 1. 5 × 4 20, 20 × 3 60, 60 × 2 120. അപ്പോൾ നമ്മുടെ ആൻസർ 120. ഓപ്ഷൻ ബി ആയിരിക്കും ആൻസർ. അടുത്ത ചോദ്യം, ഒരു മാസം 1 രൂപയ്ക്ക് 2 പൈസ പലിശയെങ്കിൽ പലിശ നിരക്കെത്ര. അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്, പലിശ നിരക്കാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇക്വേഷൻ ഉണ്ട്, i = PNR/100 യൂസ് ചെയ്യാം. i എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻട്രസ്റ്റ് അഥവാ പലിശ, പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിൻസിപ്പിൾ അഥവാ മുതൽ, എൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഇയേഴ്സ് വർഷങ്ങളുടെ എണ്ണം, ആറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് അഥവാ പലിശ നിരക്ക്. നമുക്കിവിടെ 6 ആണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, ഐ എത്രയാണ്, പലിശ എന്ന് പറയുന്നത് 2 പൈസയാണ് അല്ലേ. 2 പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0.02 രൂപയാണ് അല്ലേ. പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുതൽ, അതായത് 1 × എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഇയേഴ്സ്. ഇവിടെ എൻ എത്രയാണ്, അതായത് നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് പറയുന്നത് എത്രയാണ്, 1 മാസമാണ്. 1 മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 1/12 years × R/100. ഓക്കെ, അപ്പോൾ 12നെയും 100നെയും ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ 0.02 × 12 × 100 = 1 × 1 × R എന്ന് പറയുന്നത് 0.02 × 12 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 0.24 × 100. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയാണ്, 0.24 × 100 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 24. അപ്പോൾ നമ്മുടെ ആൻസർ 24%. ഓക്കെ, ഇത് വേറൊരു രീതിയിലൂടെയും മനസ്സിലാക്കാം. അതായത് പലിശ നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, 100 രൂപയ്ക്ക് 1 വർഷത്തേക്ക് ഈടാക്കുന്ന പലിശയാണ് പലിശ നിരക്ക്. എന്താണ്, 100 രൂപയ്ക്ക് 1 വർഷത്തേക്ക് ഈടാക്കുന്ന പലിശയാണ് പലിശ നിരക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ 1 രൂപയ്ക്ക് 2 പൈസ, അങ്ങനെയെങ്കിൽ
പത്ത് രൂപയ്ക്ക് 20 പൈസ, 100 രൂപയ്ക്ക് 200 പൈസ. 200 പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 രൂപ. ഓക്കെ, അപ്പോൾ 100 രൂപയ്ക്ക് 2 രൂപ. ഇത് ഒരു മാസത്തേക്കാണ്. ഒരു വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 മാസം. 2 × 12 = 24%. ഇങ്ങനെയും കണ്ടുപിടിക്കാം. അതായത് പലിശ നിരക്കിൻ്റെ ഡെഫിനിഷൻ വെച്ചിട്ട്, പലിശ നിരക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക് ഈടാക്കുന്ന പലിശയെയാണ് പലിശ നിരക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് മെത്തേഡാണോ യൂസ് ചെയ്യാൻ എളുപ്പം, മനസ്സിലാക്കാൻ എളുപ്പം, അത് യൂസ് ചെയ്യാം. ഓക്കെ, അടുത്ത ചോദ്യം. 314 raised to 8 എന്ന സംഖ്യയുടെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം കണ്ടെത്തുക. 314 raised to 1 എടുത്തിട്ടുണ്ടെങ്കിൽ 314 കിട്ടും. അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് എത്രയാണ്? 4 അല്ലേ. ഓക്കെ, 4. ഇനി 314 raised to 2 എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ എഴുതാം? 314 × 314. ഇത് കണ്ടുപിടിക്കാൻ നിൽക്കണ്ട, 4 × 4 എന്ന് പറയുന്നത് 16. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 6 ആയിരിക്കും. 314 raised to 2 ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് 6. ഇനി 314 raised to 3 എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഒറ്റയുടെ സ്ഥാനത്തെ അക്കം എന്ന് പറയുന്നത് 4 × 6 = 24. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് 4. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതായത് 1, 3, 5 അങ്ങനെ ഒറ്റ സംഖ്യകളാണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് 4 ആയിരിക്കും. ഇനി 2, 4 അങ്ങനെ ഇരട്ട സംഖ്യകളാണെങ്കിൽ ഒറ്റയുടെ സ്ഥാനത്ത് 6 ആയിരിക്കും. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് 8 അല്ലേ. 8 എന്ന് പറയുന്നത് ഇരട്ട സംഖ്യയാണ്. അപ്പോൾ ഒറ്റയുടെ സ്ഥാനത്ത് ആരായിരിക്കും? 6 ആയിരിക്കും. ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, അടുത്ത ചോദ്യം. 3x + 2y + 5 = 0 എന്ന രേഖയുടെ ചേരുവ് എത്ര? നമുക്കറിയാം ഒരു ലൈൻ്റെ ഇക്വേഷൻ ax + by + c = 0 ആണെങ്കിൽ അതിൻ്റെ സ്ലോപ്പ് m = -a/b ആയിരിക്കും. ഇവിടെ a എന്ന് പറയുന്നത് എന്താണ്? 3 അല്ലേ. അപ്പോൾ −3/b എന്ന് പറയുന്നത് 2 ആണ്. അപ്പോൾ −3/2 ആയിരിക്കും ആൻസർ. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ. ഓക്കെ, അവസാനത്തെ ചോദ്യം. 1 മുതൽ 29 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്രയാണ്? നമുക്കറിയാം n ഒറ്റ സംഖ്യകളുടെ തുക എന്ന് പറയുന്നത് n² ആയിരിക്കും അല്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ എത്ര ഒറ്റ സംഖ്യകളുണ്ട്? എത്രണ്ണമുണ്ട്? 15 എണ്ണം. അതെങ്ങനെ കിട്ടി? അതായത് 1 മുതൽ 30 വരെയുള്ള സംഖ്യകൾ എടുക്കുകയാണെങ്കിൽ അതിൽ 15 എണ്ണം ഒറ്റ സംഖ്യയും 15 എണ്ണം ഇരട്ട സംഖ്യയും ആയിരിക്കും. ഇനി 1 മുതൽ 29 വരെയുള്ള സംഖ്യകളാണ് എടുക്കുന്നതെങ്കിൽ 15 ഒറ്റ സംഖ്യകളും 14 ഇരട്ട സംഖ്യകളും വരും. ഓക്കെ, അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് എത്രയാണ്? അതായത് ഒറ്റ സംഖ്യകളുടെ എണ്ണം എന്ന് പറയുന്നത് 15 ആണ്. അങ്ങനെയെങ്കിൽ അവയുടെ സം അഥവാ തുക എന്ന് പറയുന്നത് 15² ആയിരിക്കും. അതെത്രയാണ്? 225. ഓപ്ഷൻ സി ആണ് ആൻസർ. ഈ ഒരു സെക്ഷൻ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നമുക്കിനി അടുത്തൊരു സെക്ഷനിൽ കാണാം. അതുവരേക്കും താങ്ക് യു.